കൂടെ ഈ ജലദോഷം വരുന്ന കുട്ടികൾക്ക് മൂക്കിൽ നിന്നും ചെവിയിലേക്ക് പോകുന്ന ട്യൂബ് വഴി ഈ ഫ്ലൂയിഡ് കയറുകയോ ഇൻഫെക്ഷൻ കയറുകയോ ചെയ്തിട്ട് ഈ മിഡിൽ ഇയറിനകത്ത്, അതായത് മധ്യ സ്ഥലത്തുള്ള ചെവിക്കകത്ത് ഫ്ലൂയിഡ് നിറയും. ചെവിക്കൽ അനങ്ങില്ല. അതൊരു പ്രധാന റീസണാണ് സ്കൂൾ ഏജ് ഗ്രൂപ്പിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കേൾവി കുറവ് ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന റീസൺ ഈ മിഡിൽ ഇയർ, അതായത് മധ്യ സ്ഥലത്തുള്ള ചെവിക്കകത്തുള്ള ഫ്ലൂയിഡ് നിറയുന്നതാണ്. അതേ കുട്ടികൾക്ക് തന്നെ വേറെ ഒരു സംഗതി കൂടെ സാധാരണ കോമൺ ആയിട്ട് കാണാറുള്ളത്, മൂക്കിൻ്റെ പുറകിൽ ത്രോട്ടിന് മുകളിലായിട്ട് ഒരു ഗ്രന്ഥിയുണ്ട്, അഡിനോയിഡ് എന്നും പറഞ്ഞൊരു ഗ്രന്ഥിയുണ്ട്. ഈ അഡിനോയിഡ് എന്ന് പറയുന്ന ഗ്രന്ഥി പലപ്പോഴും 3 വയസ്സിനും ഒരു 7 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് പലപ്പോഴും പല കുട്ടികൾക്കും അത് വളരെ വലുതായിട്ട് വരികയും അത് ഈ ചെവിയിലേക്ക് പോകുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയുന്ന ആ ട്യൂബിനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. അത് ഈ ചെവിക്കകത്തേക്ക് പോകാനുള്ള എയറിനെ വിഘാതമുണ്ടാക്കുകയും കേൾവി കുറവുണ്ടാക്കുകയും ചെയ്യുന്നു.